Hi friends, ellavarkum tackle tips inde pudhiya oru video lode swagatham. Nattuchakka nu jayadesham kandilla 2 mani 2 kalayi njan oru 12 maniki varan vicharicha mesham nadannilla appo ee 2 kalinu varala kaaranam chonnathu high tide il ninnum low ilote povuna samayana athyasham nalla fishing activity allega meen kittan probability illa oru time aanu adu mathramalla super excited kaaranam nammal nu upayogikkan poguna road andile nammade Iron Man de throne ennu parantulla road aanu adinte extra heavy ethom power koodiittulla oru 11 to 140 gram vare namaku cast cheyan pattuna road aanu nammal ubhayikkunna travel road baitcasting travel road adu mathramalla nammude reel nammal ubhayikkan povunna reel Shimano Kurada yude one second so nammal ubhayikkan povunna reel aanengilum Shimano Kurada reel and Shimano Kurada 301 in the Varanitala model and Namlu Bekam on the 8 kg drag capacity in the island Namlu Biochalade, Sunlined PE Advance 60 lb line and Namlu Biochalade. So all Pudia setup on an attention season start day and Bone, Velia Karupum, Velia Chambelia Kitan Chancellor Sami Aduunde, Namda setup. Heavy setup, heavy bike casting setup, and Mari Tende. Adindu excitement lana mean kitana luberi, Adonu Useyan and Lailan and Castayan Luru excitement and Ladunda Yuru Vailum carrying low Unum Vagavaka, the number on the Tulade. So allow our contact tips in day. Pudiri video so the probably Uri meaningly Kitikana Namaki Uri video dam. So kit. So, reward guys, since reward guys, we are there. Boy, check. Like, our arbor is fishing. We are there. Reward guys, because that is our road. This model is very extra. The throne is extra heavy. Model and other number 6.6 feet to Madhuvalatana 6.10 sorry 7.6 and 6.10 and I to be can and special but jointed lure and the reel on sorry lure so road on it other than 11 to 140 gram other than the activity of Pateda Padion the model Nalpa the gram where a casti yam butum and another number over the section first section. And this is second. So here is the second section. Namukapodu mallu join cheya. Yes, Iron Man. Kanunnundo na ole. Karena nammada camera de position njan maatittunde. Nammada Fujide guide, Fujide reel setting okke aanu varunnathu. Ini padiya pottikanam. Yes. In the Makadita section, Nala duly cover out on a hard title cover lana with another Badita section. The Punamle Randam the section number joined Jay the Tulade 7.7 Ganakaki to Lan Tokaram Kadalana Lubina, but the Asham Velupundai Kotan Lazil 7.7 Ganakakitane Namlup joined Jay another one day. Section. Yes. That's this is a piece of piece. Now, we have a bottom. This piece is available. We have 6.6 silum. We have 6.7 and two options. We have a cuddle, a jigging, and a cherry piece. Pinne. All about our road. We have a piece of two-wheeler. It's not okay.
Be there. Yes, I think it's okay. This is our reel. Shimano Curado. This already our unboxing videos and reviews. All are done. Curado 301 HG. I gear ratio model. So I gear ratio. This is all purpose reel. അതിന്റെ നമുക്ക് 6.6 ആണ് അതിന്റെ ഗിയർ റേഷ്യോ വരുന്നത് 8 kg ഡ്രാഗ് വരുന്നുണ്ട് 8 kg ഡ്രാഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുവിധം നമ്മുടെ സ്പിന്നിംഗിൽ നമ്മൾ ഒരു 10 15 kg കപ്പാസിറ്റി കണക്കാക്കിയിട്ടുള്ള ഒരു ഡ്രാഗ് ആട്ടോ 8 kg എന്ന് പറഞ്ഞാൽ അയ്യോ yes done പിന്നെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ലൈൻ പറഞ്ഞല്ല സൺലൈൻ്റെ PE അഡ്വാൻസ് സിഗ്ലോൺ PE അഡ്വാൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ലൈനാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് അതിന്റെ 60 എൽബിയുടെ ലൈനാണ് അത്യാവശ്യം തിക്നെസ് ഉള്ള 60 എൽബിയുടെ ലൈൻ തിക്നെസ് എത്ര ഞാൻ പോർക്കുന്നില്ല ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ അതിൻ്റെ തിക്നെസ് ഞാൻ പറഞ്ഞുതരാം അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു 500 ഒക്കെ പിടിക്കാൻ ഒരു 5 10 കിലോ ഉള്ള 500 ഒക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പിടിക്കാൻ പറ്റും ഞാൻ ഇപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത് 60 എൽബിയുടെ YGK-യുടെ ഫ്ലൂറോ കാർബൺ ആണ് 60 എൽബിയുടെ ഫ്ലൂറോ കാർബൺ പോരാ പക്ഷെ എന്തായാലും മീനൊക്കെ അടിക്കട്ടെ മീനൊക്കെ അടിച്ച് അതിൻ്റെ സിറ്റുവേഷൻസ് അനുസരിച്ച് പിന്നീട് നമുക്ക് എന്ത് ചെയ്യാൻ വേണമെങ്കിൽ ഫ്ലൂറോ കാർബൺ ലൈനൊക്കെ നമുക്ക് മാറ്റി കുറച്ചും കൂടി വലുതൊക്കെ സെറ്റപ്പ് ഒക്കെ ആക്കാം ഇനി നമുക്ക് സ്നാപ്പ് ഇടണ്ടേ യെസ് ഇതൊക്കെ ഒരുപാട് മുന്നേ പണ്ട് കടലിൽ പോയ സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടി എടുത്തു വെച്ച ഫാസ്റ്റ് ടാച്ചും കാര്യങ്ങളൊക്കെയാണ് അതൊക്കെയാണ് ഇപ്പോൾ എടുത്ത് വന്നിട്ടുള്ളത് നമ്മൾ ഓഫ് ഷോർ പോകുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള നമ്മളെ മസ്റ്റാർഡിൻ്റെ തന്നെ ടെർമിനൽ ടാക്കിൾസ് ആട്ടോ ഒരു മീൻ അടിച്ചാൽ മതി നമ്മൾ ജസ്റ്റ് ഇത്രയും വന്നിട്ട് ഒരുപാട് കാലത്തിന് ശേഷം ഇത്രയും ഒരു എക്സൈറ്റഡ് ആയിട്ട് ഇത്രയും വെയിലത്ത് ഞാൻ മീൻ പിടിക്കാൻ വേണം അത് ഒറ്റക്ക് സോ നമ്മൾ തുടങ്ങാൻ പോകുന്നത് നമ്മുടെ വൈൽഡ് ഐ സിംഷാഡ് കണ്ടില്ലേ വൈൽഡ് ഐ സിംഷാഡാണ് മീനുണ്ടോ എന്നാ വലിയ മീനൊക്കെ ആർക്കറിയാലേ വേണ്ട നമുക്ക് വേറെ കുറച്ചും കൂടി ഒരു വേറെന്താ കയ്യിലുള്ള നോക്കട്ടെ കേട്ടോ കുറച്ചും കൂടി ഒരു പ്രോമിസിങ് ആയിട്ട് തോന്നുന്നില്ല കളറും കാര്യങ്ങളൊക്കെ നമുക്കത് ഉപയോഗിക്കാം സിക്സ് സെൻസിൻ്റെ ഡിവൈൻ സിംബൈറ്റ് ഉപയോഗിക്കട്ടോ കാരണം വൈൽഡ് ലൈഫ് സിംഷാഡ് ഭയങ്കരമായിട്ട് വലുപ്പം കൂടിപ്പോവും ഇതാകുമ്പോൾ നമ്മുടെ കണ്ടത് നമ്മുടെ സിക്സ് സെൻസിൻ്റെ ഡിവൈൻ സിംബൈറ്റ് ആണ് ഡിവൈൻ സിംബൈറ്റ് നമുക്ക് പതിയെ പോകുന്നില്ലേ കണക്കണ്ട ആ സിമ്മിങ് ഒക്കെ ഉണ്ട് ഇനി നമുക്കിത് ട്യൂൺ ചെയ്യണം നമ്മൾക്ക് സെൻട്രിഫ്യൂഗൽ ബ്രേക്ക് സിസ്റ്റം ആട്ടോ നമ്മുടെ റീലിലുള്ളത് അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്കൊരു 6 ബ്രേക്ക് സിസ്റ്റം ഉണ്ട് അതിൽ നമ്മൾ 3 എൻഗേജ് ചെയ്തു 3 ഡിസ് എൻഗേജ് ചെയ്തു നമ്മൾ ഇട്ടിട്ടുണ്ട് പിന്നെ അത്യാവശ്യം നമ്മുടെ അഡ്ജസ്റ്റ് ചെയ്തു ഫസ്റ്റ് കാസ്റ്റ് നോക്കട്ടെ അയ്യോ കുടുങ്ങി അടിപൊളിയായി കുടുങ്ങി ബാക്ക്ലാഷ് വന്നു പുതിയ ലൈനും കൂടി ആകുമ്പോൾ ഉറപ്പാ ഒന്നും കൂടി സ്പൂൾ ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്തിടണം വരട്ടെ സ്പൂൾ ടെൻഷൻ ഇപ്പം തന്നെ നമ്മൾ കുറച്ച് കൂട്ടാം
ക്ലച്ചൊക്കെ കണ്ടില്ല, വല ഇട്ടിട്ടുണ്ട്. ചെറിയൊരു ഗ്യാപ്പിൽ വേണം മീൻ പിടിക്കാൻ. സോ നോക്കാം. നല്ല കാറ്റടിക്കുന്നുണ്ട്. സോ അടിപൊളിയാണ്. വെയിലുണ്ടെങ്കിലും അങ്ങനെ ഫീൽ ചെയ്യുന്നൊരു വെയിലല്ല ആ കാറ്റ് കാരണം. കാസ്റ്റിംഗ് ശരിയായിട്ടോ, നമ്മൾ തുടക്കത്തിൽ ഒരു ഫസ്റ്റ് ഒന്ന് രണ്ട് കാസ്റ്റിംഗ് ഭയങ്കരമായിട്ട് രണ്ട് കാസ്റ്റിങ്ങിലും ബാക്ക് ക്ലാഷ് വന്നു. ഞാൻ പിന്നെ എന്ത് ചെയ്തെന്ന് അറിയോ, നമ്മുടെ ബ്രേക്ക് സിസ്റ്റം ഒന്നും കൂടി കൂട്ടി. അപ്പോൾ ആറെണ്ണത്തിൽ ഇപ്പോൾ നാല് ബ്രേക്കും ഇപ്പോൾ ഫംഗ്ഷനിങ് ആണ്. ഒരു ബ്രേക്ക് രണ്ട് ബ്രേക്ക് ഫംഗ്ഷൻ ഇല്ലാത്തോളും എന്നിട്ട് നമുക്ക് പതിയെ അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മളിപ്പോൾ എസ് പി എന്താ പറയുക, നമ്മൾ എത്ര ഉപയോഗിച്ചിട്ടും കാര്യമില്ല. നമ്മൾ പുതിയൊരു റോഡും റീൽ പുതിയൊരു റീൽ ഉപയോഗിക്കുമ്പം നമ്മൾ പുതിയ കാറോ അല്ലെങ്കിൽ ബൈക്കോ വാങ്ങിക്കുന്ന പോലെയാണ്. അതിൻ്റെ ക്ലച്ചും ഗിയറൊക്കെ ആയിട്ട് നമുക്കൊന്നൊരു പൊരുത്തപ്പെടാൻ ഉണ്ടാവല്ലോ. അതിപ്പോൾ നമ്മൾ രണ്ട് കാസ്റ്റ് ചെയ്തപ്പോൾ തന്നെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം പറയാനായിട്ടില്ല, നമുക്ക് നോക്കാം. യെസ്, സോ നമ്മൾ ഏറ്റവും എൻഡിൽ എത്തിട്ടാ. നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് വന്നിരുന്നു ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ. നിങ്ങൾ ആരെങ്കിലും ആ ഇൻസ്റ്റാഗ്രാം ലൈവ് കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒരു ആ ലൈവിൽ ഏകദേശം 21 21 25 22 പേര് ആ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ ഇൻസ്റ്റാഗ്രാമിൽ ആ വീഡിയോ കണ്ടവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ജസ്റ്റ് ഒന്ന് അറിയാനാണ്. സോ ഇപ്പോൾ ഇവിടെ കണ്ടില്ല, ഈ ഒരു ചെറിയൊരു സ്പോട്ടിൽ മാത്രമാണ് വലയില്ലാത്തത്, ഏറ്റവും ഫ്രണ്ടിൽ മാത്രം. ബാക്കിയെല്ലാം വല ഉണ്ടെന്ന് തന്നെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഓൾറെഡി ട്രോളിങ് നിർത്തി അവസാനിപ്പിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതായിട്ടാണ്. സോ വിൽ ട്രൈ. യെസ്, നല്ല അടിപൊളിയായിട്ടുള്ള കാറ്റുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല സുഖമുണ്ട്, നിൽക്കാൻ വലിയൊരു ബുദ്ധിമുട്ടില്ല. പക്ഷെ നമ്മൾ വൈകിട്ട് എന്താ പറയുക, നമ്മൾ കായലിൽ പോയിട്ട് നമ്മൾ പുഴയിൽ പോയിടുമ്പോൾ ഇത്രയും നല്ലൊരു കാറ്റ് കിട്ടുന്നില്ല കേട്ടോ. അവിടെ ഭയങ്കരമായിട്ട് ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഓണസ്റ്റ്ലി ഇവിടെ നമുക്ക് അങ്ങനെ ഒരു ചൂട് ഫീൽ ചെയ്യുന്നില്ല, മീനും അടിക്കുന്നില്ല. നമുക്കൊരു എന്താ പറയുക, ഒരു 8 kg ഡ്രാഗുള്ള റീല്, അതുപോലെ തന്നെ ഒരു 140 g വരെ കാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റോഡ് ഉപയോഗിക്കുന്ന ഒരു ഫീലിംഗ് ഒന്നും ഇല്ല കേട്ടോ. ഒരു കുറച്ചൊരു ഹെവി തന്നെയാണ്, ഇറ്റ്സ് നോട്ട് എ ലൈറ്റ് ഒരു ലൈറ്റ് റോഡും റീലും അല്ല. പക്ഷെ എന്നാലും നമുക്കൊരു ഒരു ഗ്രൂപ്പർ ഫിഷിങ്ങിന് അല്ലെങ്കിൽ നമ്മളൊരു ഹെവി ഫിഷിങ്ങിന് ഉപയോഗിക്കുന്ന റോഡിൻ്റെ ഒരു ഫീലിംഗ് നമുക്ക് തീരില്ല. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടാൽ. അത് എക്സ്ട്രീം ട്രാവൽ കൺസെപ്റ്റ് റോഡ്, ലൂർ വെയിറ്റ് 11 മുതൽ 140 g വരെ, PE 4 to 8 ആട്ടോ. PE 4 to 8 എന്ന് പറഞ്ഞാൽ 100 LB ലൈൻ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള ലൈനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ആൻഡ് 6.10 ft, രണ്ട് ഓപ്ഷൻ ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ല, അങ്ങനെ രണ്ട് ഓപ്ഷനിൽ നമുക്ക് ചെയ്യാം. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് എന്തിനാണെന്നറിയോ, ഇനിയിപ്പോൾ മീൻ കിട്ടിയില്ലെങ്കിൽ ഈ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ, അറ്റ്ലീസ്റ്റ് ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ പുതിയൊരു പ്രൊഡക്റ്റിൻ്റെ ഒരു അറിവെങ്കിലും വേണം. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മളെപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുന്നോളം പ്രതീക്ഷയാണ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, സിറ്റുവേഷൻ എപ്പോഴും ആൾവേഴ്സ് ഇങ്ങനെ തന്നെയാണ്. അതെ. സോ നമ്മുടെ ഇതൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് കൂട്ടിയാൽ മതി കേട്ടോ. നമ്മൾ സാധാരണ കടൻ്റെ അകത്ത് നിന്നല്ല അൺബോക്സിങ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു വെറൈറ്റിക്ക് നമ്മൾ എന്ത് ചെയ്തു, പുറത്ത് വന്ന് നമ്മൾ കാസ്റ്റിംഗ് ഒക്കെ ചെയ്ത് നല്ല രസകരമായ ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്തെന്ന് കൂട്ടിയാൽ മതി. നമുക്ക് മീൻ പിന്നൊരു ദിവസം നമുക്ക് പിടിക്കാൻ പറ്റും, നോക്കട്ടോ. അങ്ങനത്തെ കൂരിയിട്ട് നമ്മളെ ബോട്ടിൽ പോകാൻ പറ്റുമോ നോക്കട്ടെ. അവിടെ നിന്നെങ്കിലും നമുക്കൊരു മീൻ കിട്ടുമെന്നുള്ളത് ഒന്ന് ശ്രമിച്ചു നോക്കാം. പക്ഷെ വലിയ പാടാണല്ലോ. അപ്പോൾ എങ്ങനെയായിരുന്നു? യെസ് യെസ്, ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ. നമുക്ക് അതിൻ്റെ കവറൊക്കെ അവിടുത്തെ നിന്നോട്ടെ, കവറൊന്നും വേണ്ട.
യെസ് ഇങ്ങനെയാണ് കേട്ടോ, ഇത് തെറ്റിപ്പോയി. ഇതിവിടെ ഒന്നും പറ്റില്ല, കണ്ടില്ലേ. നമ്മൾ തൽക്കാലം ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്, ഇനി നമുക്ക് അവിടെ പോയിട്ട് ട്രൈ ചെയ്യാം. എന്തായാലും നമുക്കൊരു മീൻ പിടിക്കണം. സോ ഫ്രണ്ട്സ്, താങ്ക്സ് ഫോർ വാച്ചിങ് ടാക്കിൾ ടിപ്സ്. ഇപ്പോൾ നമ്മുടെ പുതിയ റോഡും റീലും പരിചയപ്പെടുത്തലേ നടന്നിട്ടുള്ളൂ. ഒന്ന് ഫിഷിങ് എത്രയും ശ്രമിച്ചിട്ട് നമ്മൾ ഏകദേശം ഇപ്പോൾ എത്രയായി, 1.5 മണിക്കൂർ നമ്മൾ മെനക്കെട്ടു. പക്ഷേ ഒരു സിംഗിൾ ബൈറ്റ് പോലും നമുക്ക് കിട്ടിയിട്ടില്ല. സോ നമ്മൾ എന്ത് ചെയ്യാൻ പോകണം, നമ്മൾ നേരെ നമ്മുടെ തോണിയിൽ പുഴയിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ അതിലെല്ലാം മീനും കിട്ടുകയാണെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ, നമുക്ക് ഇനി ഒരു വീഡിയോയിൽ കാണാം. സോ താങ്ക്സ് ഫോർ വാച്ചിങ് ടാക്കിൾ ടിപ്സ്.